ലക്ഷ്മി വർക്കിലേക്ക് സ്വാഗതം. ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനും അത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനും കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കുറച്ചു നേരം നിങ്ങളൊന്ന് അത് ക്ഷമയോടെ ഒന്ന് കാണും. മാറി അവിടുന്ന് എണീറ്റ് പോകരുത്. അത് ക്ഷമയോടെ ഒന്ന് കാണുകയും അത് ഞങ്ങളെ ഈ വീഡിയോ ഒക്കെ ഞങ്ങളിടുന്ന വീഡിയോ ഒക്കെ ഞങ്ങളൊന്ന് പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യണം. എന്നാലേ ഒരു ഞങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് വരുള്ളൂ. അത് പ്രദർശിപ്പിക്കാനും കവർ ഉണ്ടാക്കാനും റേഡിയോ നിർമ്മിക്കാനും ഒരു പ്രചോദനം ഞങ്ങൾക്ക് കിട്ടുകയുള്ളൂ. പുനലൂരിൽ നിന്ന് അച്ഛൻ കൊണ്ടുവന്ന ഒരു റേഡിയോ, അതിൻ്റെ അകത്ത് സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. അതിൻ്റെ കവർ ഞങ്ങൾ പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് സ്പീക്കർ വയ്ക്കുന്ന പോർഷനും അത് ഡയൽ വയ്ക്കുന്ന പോർഷനും അത് ഫിറ്റ് ചെയ്ത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അത് ഞങ്ങളൊന്ന് കാണിച്ചു തരാം. ഇതാണ് റേഡിയോയുടെ കവറ്. അത് ഇതെല്ലാം പെയിൻ്റ് അടിച്ചു. ഇതെല്ലാം സ്പ്രേ പെയിൻ്റാണ് അടിച്ചത്. ഇവിടെയും പെയിൻ്റ് അടിച്ചു. ഈ സൈഡെല്ലാം പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. വിറ്റാവോക്സ് എന്ന എംബ്ലം ഒന്നുകൂടെ മിനിക്ക് വൃത്തിയാക്കാനുണ്ട്. അച്ഛനെ അത് പ്രത്യേകം പറഞ്ഞു ഇതൊന്ന് വൃത്തിയാക്കണമെന്ന്. അപ്പോൾ അത് ഒന്ന് വൃത്തിയാക്കാനുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് വശമാണെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഇതൊക്കെ ഇളകിയിരിക്കുമായിരുന്നു. ഇതൊക്കെ ഞങ്ങൾ ഉറപ്പിച്ചു, വേറെ തടി വെച്ച് ഉറപ്പിച്ചു. ഇതിൻ്റെ ഇടയെല്ലാം പൊളിഞ്ഞു പോയിരുന്നു. അതെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ ശരിക്കും പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അതൊന്നും കൈകൊണ്ട് ഒന്നും പോവില്ല. എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഈ സൈഡ് ഒക്കെ നല്ല ഭംഗിയുണ്ട്, നല്ല തിളക്കമുണ്ട് കാണാൻ. അപ്പൊ ഇത് ഒന്ന് മാറ്റി വയ്ക്കാം, വേറെ കാണിക്കാം. ഇതാണ് റേഡിയോക്കകത്ത് സ്പീക്കർ വെക്കാനുള്ള പോർഷൻ. അപ്പൊ ഇത് ഓവൽ സൈസ് സ്പീക്കർ ഇതിലിരുന്നത്, അതെല്ലാം ഒടിഞ്ഞു പോയായിരുന്നു. അപ്പൊ അത് വേറെ ഒരു റൗണ്ടിലുള്ള സ്പീക്കറാണ് കിട്ടിയത്. അതിനിപ്പം ഓവൽ ഷേപ്പിലെ ഇങ്ങനെ തടി വെട്ടിയിട്ട് അത് ഫിറ്റ് ചെയ്തിട്ടാണ് അത് വെക്കേണ്ടത്. ഇത് അതിൻ്റെ ആദ്യം ഇരുന്ന സ്പീക്കർ. ഇതെല്ലാം മുടിഞ്ഞു പോയി. ഇതിൻ്റെ പേപ്പറൊന്നും കിട്ടത് ഞാൻ അന്വേഷിച്ചായിരുന്നു. ഇതിൻ്റെ പേപ്പറൊന്നും ഇല്ലെന്ന് പറഞ്ഞു. ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇത് തന്നെ ഫിറ്റ് ചെയ്ത് സെറ്റ് ചെയ്തേനെ. അപ്പോൾ ഇതൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇത് ഉപേക്ഷിച്ചു. ഇപ്പോഴത്തെ നല്ല ഊഫർ കിട്ടും, നല്ല സൗണ്ടുള്ള ഊഫർ കിട്ടും, നല്ല ബാസും ഉണ്ട് അതിന്. അപ്പോൾ അത് ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ സൈസിലുള്ളൊരു തടി വെട്ടിയിട്ട് അത് ഫിറ്റ് ചെയ്തിട്ട് വേണം ഇത് സെറ്റ് ചെയ്യാൻ. അപ്പോഴേ ഇത് നല്ല സ്മൂത്തായിട്ട് വർക്ക് ചെയ്യത്തുള്ളൂ. ഇവിടെ ഞങ്ങളൊരു തുണി വെച്ചിട്ടുണ്ട്. ആ തുണിയുടെ പുറത്താണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് കവറിൻ്റെ അകത്ത് വെക്കാനുള്ള കവറിൽ വെച്ച് ഞാൻ കാണിക്കാം. പിന്നെ ഇതിൻ്റെ ഇതാണ് ഇതിൻ്റെ ഡയലൊക്കെ ഞങ്ങൾ നല്ല ഭാഷ. ഇത് അച്ഛന് വാട്സപ്പ് ചെയ്തായിരുന്നു. അപ്പോൾ അച്ഛൻ നല്ല ഡയലാണെന്നൊക്കെ ഇങ്ങോട്ട് കമൻറ്റ് ചെയ്തു. അപ്പോൾ അച്ഛന് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ അത് ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ആരും പോകരുത്, ഇതൊക്കെ കാണിച്ച്. അച്ഛൻ പ്രത്യേകം പറഞ്ഞു അതിലുണ്ടായിരുന്ന നോബ് വെക്കരുത്, പുതിയൊരു നോബ് വെക്കാനായിട്ട് പറഞ്ഞു. അതിന് പുതിയ നോബ്, ഈ പഴയ സെറ്റിൻ്റെ പുതിയ നോബ് ഇപ്പം കിട്ടത്തില്ല. ഞങ്ങൾ ഒരുപാട് കടകളിൽ അന്വേഷിച്ചു, പക്ഷേ കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അച്ഛൻ ഇതും ഞങ്ങൾ വാട്സപ്പ് ചെയ്തായിരുന്നു അച്ഛന്. അപ്പോൾ അച്ഛൻ പറഞ്ഞ് ഇത് മതി എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഇതാണ് അതിൻ്റെ നോബ്, ട്യൂണിങ്ങിനുള്ള നോബാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ 2 നോബ് വരും. ഇതാണ് ആദ്യം ഇരുന്ന നോബ്, ഇതിൻ്റെ അകത്ത് ഇരുന്ന നോബ്. ഇതിൻ്റെ ഒരു സാധനവും കിട്ടത്തില്ല. ഞാൻ അന്വേഷിച്ചായിരുന്നു, എറണാകുളത്തുമൊക്കെ പോയപ്പോൾ അന്വേഷിച്ചായിരുന്നു. ഇതൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് ഞങ്ങൾ ഇതാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ റേഡിയോയിൽ പുതിയതായിട്ട് ഉണ്ടാക്കുമ്പോൾ എല്ലാം പുതിയത് വേണമല്ലോ. അപ്പോൾ ഇത് ഞങ്ങളുണ്ടാക്കി അതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യണം. അത് ആ സെറ്റ് ചെയ്യുന്ന ഭാഗവും നിങ്ങൾ ഒന്ന് കാര്യം എനിക്ക് പറയാൻ മറന്നേ പോയി. ഞാൻ നിങ്ങളോട് വേറൊരു വാൽവ് സെറ്റിൻ്റെ ഫിലിപ്സിൻ്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ അത് പാലക്കാടിൽ നിന്ന് കൊണ്ടുവന്നത്. അതിൻ്റെ പണി ഏകദേശം പൂർത്തിയായി കേട്ടോ. അത് താമസിക്കാതെ ഞങ്ങൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ കാര്യം കൂടെ ഒന്ന് പറയാം. ഞാൻ വിട്ടുപോയത്.
അതും ശരിയാവുന്നുണ്ട്. അടുത്തായിട്ട് അത് പോസ്റ്റ് ചെയ്യും. അപ്പൊ ഇതിന്റെ ഞാൻ അത് സെറ്റ് ചെയ്ത് ഈ പോർഷൻ ഞാൻ ഈ കവറിന്റെ അകത്ത് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇത് സ്ക്രൂ ഇട്ട് മുറുക്കുവാണ്. ഇത് അധികം അങ്ങ് ടൈറ്റ് ആക്കണ്ട. ഇത് അധികം ടൈറ്റായ പൊട്ടിപ്പോവും. അതുകൊണ്ട് ഒരു പരുവത്തിന് ഇത് ടൈറ്റ് ചെയ്യണം. ഇത് പഴയ തടിയായതുകൊണ്ടേ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരു പരുവത്തിനെ മുറുക്കണം. അത് പരമാവധി ഞാൻ ബലപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഈ പോർഷൻ ഞാൻ സെറ്റ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് ഡയലൊന്ന് ഇതാണ് ഇതിന്റെ ചേസസ്. ഇതെല്ലാം പഴയതുപോലെ തന്നെ, ഒന്നും മാറ്റം വരുത്തിയിട്ടില്ല. ഇതെല്ലാം ബാൻഡ് സ്വിച്ചും എല്ലാം ഉണ്ട്, പഴയതുപോലെ തന്നെയാണ്. അപ്പോൾ ഇവിടെയാണ് ഇതിന്റെ മാജിക് ഇരുന്നത്. അത് ഞങ്ങൾ LED മാജിക് ആക്കും. പിന്നെ ഇതിന്റെ ചേസസ് കുറേ സാധനങ്ങളെല്ലാം തുരുമ്പ് പിടിച്ചിരുന്ന അതെല്ലാം മാറ്റി ഇനിയിപ്പം ഇതിലോട്ടാണ് ഞാൻ അസംബിൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇവിടെ ബോർഡ് ഇതിന്റെ ഡയല് വെച്ച് ഞാൻ നമുക്ക് സ്ക്രൂ ഫിറ്റ് ചെയ്യാം. ഇത് ഡയല് ടൈറ്റ് ചെയ്യുന്ന ഒരു ബ്രാക്കറ്റ് ഇവിടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കമ്പനിയുടെ ഇത് ചേസസിൽ തന്നെ ഉള്ളതാണ്. ഇത് ഈ തന്നെ ഉള്ളതാണ്. അത് വ്യത്യാസമൊന്നും വരുത്തിയിട്ടില്ല. ഇതും ഈ നട്ടും ഒന്ന് മുറുക്കാം ഇവിടെ. ചേസസിൽ ഡയല് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പം കവറിന്റെ അകത്തോട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. നമുക്ക് ഈ നോബും കൂടെ അങ്ങ് ഫിറ്റ് ചെയ്തേക്കാം. നോബ് ചുമ്മാ വെറുതെ അങ്ങ് കയറ്റി വെക്കുകയാണ്. ഇനിയിപ്പം വേണമെങ്കിൽ ഒരു റബ്ബർ പശയും കൂടെ ഇത് വെച്ച് കഴിഞ്ഞാൽ നല്ല ടൈറ്റ് ആയിട്ട്. ഇതിൻ്റെ അകത്ത് ഡയൽ ഡ്രം കെട്ടണം, നൂല് കെട്ടണം. പിന്നെ ഇവിടെ 2 നോബ് ഉണ്ടാക്കിയില്ല, അത് ഇനിയിപ്പോൾ ഉണ്ടാക്കണം. എനിക്ക് ഈ മറ്റുള്ള പണി കൊണ്ട് ഒന്നിനും ഒരു സമയം കിട്ടുന്നില്ല. ഇനിയിപ്പോൾ നൈറ്റ് ഇരുന്നിട്ട് ഈ 2 നോബും കൂടെ ഞാൻ ഉണ്ടാക്കുന്ന. ഈ കവറ് റേഡിയോ ആയില്ല എങ്കിലും ഈ കവറ് ഞങ്ങൾ പെയിന്റ് അടിച്ചൊന്ന് നിങ്ങളെ കാണിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, ഇതിന്റെ വിവരങ്ങളൊന്ന് അറിയിക്കുക ഞങ്ങളെ. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി നമുക്ക് ഉടനെ തന്നെ കാണാം.